എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിദ്യ. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് പറഞ്ഞു വെച്ചാൽ സാമ്പത്തിക ശാസ്ത്രം. അപ്പൊ നമ്മൾ എന്താണ് എക്കണോമിക്സ്? നമ്മൾ പണത്തിനെ കുറിച്ച് മാത്രമല്ല അല്ലെ പഠിക്കുന്നത്. എക്കണോമിക്സ് ഡിറൈവ് ചെയ്തത് രണ്ട് ഗ്രീക്ക് വേർഡിനാണ്, ഓയിക്കോസ് നിമൈ അല്ലേ. ഓയിക്കണോമിയ മീൻസ് മാനേജിങ് എ ഹൗസ്. അതെന്താണ് അർത്ഥമാക്കുന്നത്? ഒരു ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് ആണ് അത് അർത്ഥമാക്കുന്നത്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ദി ഫണ്ടമെന്റൽ എക്കണോമിക് പ്രോബ്ലം. ദി ഫണ്ടമെന്റൽ എക്കണോമിക് പ്രോബ്ലം ഓഫ് മേക്കിംഗ് ചോയ്സ് ഡ്യൂ ടു ദി സ്കേഴ്സിറ്റി ഓഫ് റിസോഴ്സസ്. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് സ്കേഴ്സിറ്റി? അതായത് ഏതൊരു റിസോഴ്സിന്റെയും ലിമിറ്റഡ് ആയ അവൈലബിലിറ്റി ആണ് സ്കേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് റിസോഴ്സസ്? റിസോഴ്സസ് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്ന സാധനങ്ങളോ സേവനങ്ങളോ പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായ ആ ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിസോഴ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ഈ റിസോഴ്സിൽ വരുന്ന സ്കേഴ്സിറ്റി നമ്മളെ എന്തിലേക്ക് നയിക്കും? ചോയ്സിലേക്ക് നയിക്കും അല്ലേ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ വാൻസ് പറയുന്നത് അൺലിമിറ്റഡ് ആണ് അല്ലേ. നമ്മളൊരു 10 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് 100 ആവശ്യങ്ങളുണ്ട് അല്ലേ. ഒരു 10 രൂപയും കൊണ്ട് നമ്മൾ കടയിൽ പോയാൽ നമുക്ക് എല്ലാ സാധനങ്ങളും മേടിക്കാൻ പറ്റില്ല അല്ലേ. നമുക്കൊരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ വേറൊരു സാധനം തിരഞ്ഞെടുക്കാൻ തോന്നും. അപ്പൊ നമ്മൾ അവിടെ എന്താണ് ലിമിറ്റഡ് ആയ അല്ലെങ്കിൽ സ്കേഴ്സിറ്റി ആയ റിസോഴ്സ് നമ്മളെ എന്തിലേക്ക് നയിക്കും? ചോയ്സ് എന്ന ഒരു ഓപ്ഷനിലേക്ക് നയിക്കും അല്ലേ. അപ്പൊ നമ്മുടെ ഫണ്ടമെന്റൽ ആയുള്ള എക്കണോമിക് പ്രോബ്ലം എന്ന് പറയുന്നത് സ്കേഴ്സിറ്റി റിസോഴ്സസ് ആണ്. അത് നമ്മളെ എന്തിലേക്ക് നയിക്കും? ചോയ്സിലേക്ക് നയിക്കും. അടുത്തതാണ് ഡെഫിനിഷൻ ഓഫ് എക്കണോമിക്സ്. അതിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് വെൽത്ത് ഡെഫിനിഷൻ. വെൽത്ത് ഡെഫിനിഷൻ കണ്ടുപിടിച്ചത് ആഡം സ്മിത്ത് ആണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ബുക്കാണ് ആൻ എൻക്വയറി ഇൻ ടു ദി നാച്ചുർ ആൻഡ് കോസസ് ഓഫ് വെൽത്ത് ഓഫ് നേഷൻ. 1776 അത് ബുക്ക് പബ്ലിഷ് ചെയ്തത്. അപ്പൊ ആഡം സ്മിത്ത് പറയുന്നത് നമ്മുടെ ഫാദർ ഓഫ് എക്കണോമിക്സ് ആണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് വെൽത്തിനാണ്. വെൽത്ത് ഡെഫിനിഷനിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് വെൽത്തിനാണ്. അദ്ദേഹത്തെ മറികടന്നാണ് വെൽഫെയർ ഡെഫിനിഷൻ ആൽഫ്രഡ് മാർഷാൾ കൊടുത്തത്. ഈ വെൽഫെയർ ഡെഫിനീഷനെ നിയോ ക്ലാസിക്കൽ ഡെഫിനീഷൻ എന്നും പറയും. അദ്ദേഹത്തിന്റെ ബുക്കാണ് പ്രിൻസിപ്പിൾ ഓഫ് എക്കണോമിക്സ്. 1890 അത് കൊണ്ടുവന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ദി സ്റ്റഡി ഓഫ് മാൻകൈൻഡ് അല്ലേ. മനുഷ്യൻ ഒരു സാധാരണ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കുന്നു, എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നു, എന്തൊക്കെ ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്യുന്നു, അതിനെ കുറിച്ചാണ് ഈ തത്വത്തിൽ പറയുന്നത്. ഇനി അടുത്തതാണ് സ്കേഴ്സിറ്റി ഡെഫിനീഷൻ. അതായത് മോഡേൺ ഡെഫിനീഷൻ ആണ്. ലയണൽ റോബിൻസ് ആണ് ഇത് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് എക്കണോമിക്സ്. 1932 അത് കൊണ്ടുവന്നത്. അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കേഴ്സിറ്റി അല്ലേ. നമ്മുടെ ഹ്യൂമൻ വാൻസ് എങ്ങനെയാണ്? അൺലിമിറ്റഡ് ആണ്. അപ്പൊ നമ്മൾ എന്താണ് റിസോഴ്സസ് എല്ലാം സ്കേഴ്സ് ആണ്, സ്കേഴ്സിറ്റി ആണ്. അപ്പൊ നമ്മൾ എന്താ സ്കേഴ്സിറ്റി റിസോഴ്സിനെ കുറിച്ചും നമ്മുടെ ഹ്യൂമൻ വാൻസ് അൺലിമിറ്റഡ് ആണെന്നും പിന്നെന്താ പറയുന്നത് നമ്മളൊരു വിഭവങ്ങൾ സമ്പൂർണവും കാര്യക്ഷമമായും വിനിയോഗിക്കണം, അതൊക്കെയാണ് അദ്ദേഹം ഈ സ്കേഴ്സിറ്റി ഡെഫിനിഷനിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് നാച്ചുർ ആൻഡ് സിഗ്നിഫിക്കൻസ്. അടുത്തതാണ് ഗ്രോത്ത് ഡെഫിനിഷൻ. അതൊരു മോഡേൺ ഡെഫിനിഷൻ ആണ്. പോളി സാമുവൽസ് എന്നാണ് ആ തത്വം കൊണ്ടുവന്നത്. ഫൗണ്ടേഷൻ ഓഫ് എക്കണോമിക്സ് ആണ് അദ്ദേഹത്തിന്റെ ബുക്ക്. അത് പബ്ലിഷ് ചെയ്തത് 1947. അദ്ദേഹം പറയുന്നത് ഗ്രോത്ത് ഡെഫിനിഷനിൽ പറയുന്നത് പ്രൊഡക്റ്റീവ് റിസോഴ്സ് കൊണ്ട് പലവിധ കാര്യങ്ങളുണ്ട് നമുക്ക്. അതുകൊണ്ട് പല തരത്തിലുള്ള സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ആ സാധനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആ ചെയ്യുന്നത് ഇപ്പോഴത്തേക്ക് മാത്രമല്ല വരുന്ന തലമുറയിലേക്കും. അപ്പൊ ഈ കഴിഞ്ഞ തത്വങ്ങളൊക്കെ പറഞ്ഞത് ഇപ്പൊ ഈ പ്രസന്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മുടെ പോളി സാമുവൽസൺ പറഞ്ഞത് ഇനി വരുന്ന തലമുറയിലേക്കുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം ഈ തത്വത്തില് പറയുന്നുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എക്കണോമിക്സിന് രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. അതിലൊന്നാണ് മൈക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ്. ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൈക്രോ എക്കണോമിക്സ്. മൈക്രോ മീൻസ് എന്താ? സ്മോൾ അല്ലേ. അതായത് നമ്മൾ അവിടെ മൈക്രോ എക്കണോമിക്സ് ഡീൽ ചെയ്യുന്നത് ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെ കുറിച്ചിട്ടാണ് അല്ലേ. മൈക്രോ എക്കണോമിക്സ് ഡീൽസ് വിത്ത് എക്കണോമിക് ബിഹേവിയർ ഓഫ് ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് ഓഫ് ദി എക്കണോമി. അതായത് എക്കണോമിയിലെ ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെ ഡീൽ ചെയ്യുന്നതാണ് മൈക്രോ എക്കണോമിക്സ്. അതെന്തൊക്കെയായിരിക്കും? എ കൺസ്യൂമർ, എ ഫേം, പ്രൈസിങ് ഓഫ് കമ്മോഡിറ്റീസ്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. അപ്പോൾ മൈക്രോ എക്കണോമിക്സിൽ എന്തൊക്കെ ഉണ്ടാവും? കൺസ്യൂമറിനെ കുറിച്ചിട്ട്, എ ഫേം, പ്രൈസിങ് ഓഫ് കമ്മോഡിറ്റീസ്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ആൻഡ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. ഇതൊക്കെയാണ് മൈക്രോ എക്കണോമിക്സിൽ ഡീൽ ചെയ്യുക.
അതായത് ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് ആണ് എന്ത് മൈക്രോ എക്കണോമിക്സിലുള്ളത്. ഇനി മാക്രോ എക്കണോമിക്സിൽ സ്റ്റഡി ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ എക്കണോമിക്സ് ബിഹേവിയർ ഓഫ് അഗ്രിഗേറ്റ്സ് ഓഫ് ദി എക്കണോമി അല്ലേ. എഗ്രിഗേറ്റ്സ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ, നമ്മുടെ എക്കണോമിയുടെ മൊത്തത്തിലുള്ളതാണ് മാക്രോ എക്കണോമിക്സിൽ സ്റ്റഡി ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഈ ഡിമാൻഡ് സപ്ലൈ അതൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ മൈക്രോ എക്കണോമിക്സിലേക്ക് വരുമ്പോൾ അഗ്രിഗേറ്റ് ഡിമാൻഡ്, അഗ്രിഗേറ്റ് സപ്ലൈ, നാഷണൽ ഇൻകം, ടോട്ടൽ പ്രൊഡക്റ്റ്, ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ്, അതാണ് മാക്രോ എക്കണോമിക്സിൽ വരിക. മാക്രോ പറഞ്ഞതിന് വെച്ചാൽ വലുത് അല്ലേ. അപ്പൊ മൊത്തത്തില് അതായത് അഗ്രിഗേറ്റ്സ്, ഇവിടെ ഇൻഡിവിജ്വൽ യൂണിറ്റ്സ് ആണെങ്കിൽ ഇവിടെ അഗ്രിഗേറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ഇവിടെ ഡീൽ ചെയ്യുന്നത് ഇൻഡിവിജ്വൽ യൂണിറ്റ്സ്, ഇവിടെ അഗ്രിഗേറ്റ്. ഓക്കെ, ഇവിടെ ഫേമ കൺസ്യൂമർ, എന്താ പ്രൈസിങ് ഓഫ് കമ്മോഡിറ്റീസ്, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണെങ്കിൽ ഇവിടെ അഗ്രിഗേറ്റ് ഡിമാൻഡ്, അഗ്രിഗേറ്റ് സപ്ലൈ, നാഷണൽ ഇൻകം, ടോട്ടൽ പ്രൊഡക്റ്റ്, ഇൻഫ്ലേഷൻ, ഡിഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ്, ഇത്രയൊക്കെയാണ് മാക്രോ എക്കണോമിക്സിൽ പറയുന്നത്. നമ്മള് മൈക്രോ എക്കണോമിക്സിനെ പ്രൈസ് തിയറി എന്നും കൂടി വിളിക്കും, എല്ലാവരും പേരുണ്ട്. ഇനി അടുത്തത് മൈക്രോ എക്കണോമിക്സിന് ഇൻകം തിയറി എന്നുണ്ട്, അത് മനസ്സിലാക്കുക. മൈക്രോ എക്കണോമിക്സിലെ പ്രൈസ് തിയറി, മൈക്രോ എക്കണോമിക്സിലെ ഇൻകം തിയറി. ഓക്കെ, അപ്പൊ ഇനി നമ്മളിത് മനസ്സിലാക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെച്ചാൽ അഗ്രിഗേറ്റ് എക്കണോമിക്സ് എന്നുള്ള പേരും മാക്രോ എക്കണോമിക്സിനുണ്ട്. എന്താണ് വേറെ പേര്? അഗ്രിഗേറ്റ് എക്കണോമിക്സ്. അപ്പൊ നമുക്ക് പലതരം പേരുണ്ടെന്ന് മനസ്സിലായി. മൈക്രോ എക്കണോമിക്സിനെ പ്രൈസ് തിയറി എന്നും വിളിക്കും, ഇവിടെ മാക്രോ എക്കണോമിക്സിനെ ഇൻകം തിയറി എന്നും വിളിക്കും, പിന്നെ നമ്മള് അഗ്രിഗേറ്റ്സ് എക്കണോമി എന്നും പേരുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒറിജിൻ ഓഫ് മാക്രോ എക്കണോമിക്സ് അല്ലേ. എങ്ങനെയാണ് മാക്രോ എക്കണോമിക്സിലേക്ക് വന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ഫൗണ്ടർ ഓഫ് മാക്രോ എക്കണോമിക്സ് പറഞ്ഞാൽ ജോൺ മെയ്നാർഡ് കീൻസ് ആണ്. അദ്ദേഹം ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തു 1936 ദി ജനറൽ തിയറി ഓഫ് എംപ്ലോയ്മെന്റ്, ഇൻട്രസ്റ്റ് ആൻഡ് മണി. അദ്ദേഹം ഈ മാക്രോ എക്കണോമിക്സ്ക്ക് വരാൻ കാരണം, അല്ലെങ്കിൽ ഈ ബുക്ക് പബ്ലിഷിലേക്ക് എത്താൻ കാരണം, ഒരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് ഉണ്ടായിരുന്നു, അതാണ് ദി ഗ്രേറ്റ് ഡിപ്രഷൻ. അപ്പൊ അതാണ് ഇത് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യാനും അദ്ദേഹം മാക്രോ എക്കണോമിക്സിലേക്ക് എത്തിപ്പെടാനും കാരണം. ഇതിനെ കുറിച്ചിട്ടാണ് ഈ ഒറിജിൻ ഓഫ് മാക്രോ എക്കണോമിക്സിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എക്കണോമിക് പ്രോബ്ലം, സ്കേഴ്സിറ്റി ആൻഡ് ചോയ്സ് എന്ന യൂണിറ്റിൽ ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ച, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഹ്യൂമൻ വാണ്ട്സ് ആർ അൺലിമിറ്റഡ് അല്ലേ. മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്താണ്? ലിമിറ്റഡ് അല്ല അല്ലേ. അടുത്തത് എക്കണോമിക് പ്രോബ്ലം റിഫേഴ്സ് ടു ദി അൺലിമിറ്റഡ് വാണ്ട്സ് വിത്ത് ലിമിറ്റഡ് റിസോഴ്സസ്. നമ്മുടെ വാണ്ട്സ് അൺലിമിറ്റഡ് അല്ല, പക്ഷേ നമ്മുടെ റിസോഴ്സസ് എന്താണ്? ലിമിറ്റഡ് ആണ്. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? പ്രോബ്ലം ഓഫ് ചോയ്സ് ഒക്കേഴ്സ് ബിക്കോസ് ഓഫ് സ്കേഴ്സിറ്റി ഇൻ എനി എക്കണോമി. അടുത്തത് നമ്മൾ പഠിച്ചത് പ്രോബ്ലം ഓഫ് ചോയ്സ് ആയിരുന്നു. ഇത് ക്ലാസ് അടുത്തത് പഠിച്ചത് ഡെഫിനീഷൻസ് അല്ലേ. ഏതൊക്കെ ഡെഫിനീഷൻ പഠിച്ചു? ക്ലാസിക്കൽ ഡെഫിനീഷൻ പഠിച്ചു, നിയോ ക്ലാസിക്കൽ ഡെഫിനീഷൻ പഠിച്ചു, മോഡേൺ ഡെഫിനീഷൻ ആയിട്ടുള്ള സ്കേഴ്സിറ്റി ഡെഫിനീഷൻ പഠിച്ചു, ഗ്രോത്ത് ഡെഫിനീഷൻ പഠിച്ചു അല്ലേ. അതിൽ ക്ലാസിക്കൽ ഡെഫിനീഷനിൽ നമ്മൾ എന്താണ്, ആഡം സ്മിത്ത് ആണ്, 1776. നിയോ ക്ലാസിക്കൽ ഡെഫിനീഷൻ ആയ വെൽഫെയർ ഡെഫിനീഷനിൽ നമ്മൾ ആൽഫ്രഡ് മാർഷാളാണ്, 1890. പിന്നെ നമ്മൾ മോഡേൺ ഡെഫിനീഷൻ ആയ എന്ത് പഠിച്ചു? ഗ്രോത്ത് ഡെഫിനീഷൻ പഠിച്ചു, സ്കേഴ്സിറ്റി ഡെഫിനീഷൻ പഠിച്ചു. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? സ്കേഴ്സിറ്റി ഡെഫിനീഷൻ ലയണൽ റോബിൻസ് ആണ്. പിന്നെ ഗ്രോത്ത് ഡെഫിനീഷൻ പറയുന്നത് പോളെ സാമുവൽസൺ ആണ്. പിന്നെ മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും പഠിച്ചു. മൈക്രോ എക്കണോമിക്സ് പറഞ്ഞാൽ ഡീൽസ് വിത്ത് ഇൻഡിവിജ്വൽ യൂണിറ്റ്സ്, മാക്രോ എക്കണോമിക്സ് പറഞ്ഞാൽ അഗ്രിഗേറ്റ്സ് അല്ലേ. അഗ്രിഗേറ്റ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്താണ് മാക്രോ എക്കണോമിക്സിൽ പഠിച്ചത്. അപ്പൊ ഈ മൈക്രോ എക്കണോമിക്സിനെ എന്ത് വിളിക്കും എന്ന് പറഞ്ഞു? പ്രൈസ് തിയറി എന്ന് വിളിക്കും. മാക്രോ എക്കണോമിക്സിനെ ഇൻകം തിയറി എന്ന് വിളിക്കും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഒറിജിൻ ഓഫ് മാക്രോ എക്കണോമിക്സ് അല്ലേ. ജോൺ മെയ്നാർഡ് കീൻസ് ആണ് ഫൗണ്ടർ ഓഫ് മാക്രോ എക്കണോമിക്സ് അല്ലേ, അത് പറഞ്ഞു. അപ്പൊ ഇതോടെ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് കംപ്ലീറ്റ് ആയി. എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്.